കുന്നിന്റെ മേൽ കൊടി കുത്തിയ നേതാവിന്റെ ആണേൽ പോലും മാധ്യമങ്ങൾ പേര് പറയണം എന്തിനു പേര് പറയാൻ മടിക്കുന്നു ഈ വിഷയത്തിൽ ചാനലുകൾക്ക് അന്തിചർച്ച ചെയ്യണ്ടേ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുള്ളിയാൽ അന്തിചർച്ച നടത്തുന്ന മാധ്യമങ്ങൾ എന്തേ നിശബ്ദത പാലിക്കുന്നു ഒരു മാധ്യമത്തിൽ വന്ന വാർത്തയാണ് സ്ത്രീ വീടന കേസിലെ പ്രതി മുൻ കേന്ദ്രമന്ത്രിയും ഇപ്പോൾ എംപിയുമായ മധ്യ തിരുവിതാംകൂറിൽ നിന്നുള്ള നേതാവെന്ന് ഈ സൂചനകൾ മാധ്യമങ്ങൾ കൊടുക്കുമ്പോൾ കൊടുക്കുന്നിൽ സുരേഷ് അല്ലാതെ മറ്റൊരാൾ അല്ല എന്ന് നാട്ടുകാർ തെറ്റിദ്ധരിക്കും കൊടുക്കുന്നിൽ സുരേഷിനെ പോലെ നിരപരാധിയായ ഒരു പൊതുപ്രവർത്തകനെ കോൺഗ്രസ്സിലെ സുധാകര സതീശൻ ഗ്രൂപ്പുകാർ പൂട്ടിയതാണെന്ന് നാട്ടുകാർ പറയുന്നുണ്ട് പാപം കൊടുക്കുന്നിൽ സുരേഷിന്റെ പേരിൽ പണ്ട് ഐ ഗ്രൂപ്പുകാർ ഒരു പാലുകാച്ചൽ കഥ പറഞ്ഞു നടന്നിരുന്നു സിനിമയിലും സീരിയലിലും സ്ഥിരം കാണുന്ന ഒരു നടിയുടെ പാലുകാച്ചലിനെ കൊടുക്കുന്നിൽ സുരേഷ് പോയതൊരു തെറ്റല്ല തെറ്റാണോ ആ വീട്ടിൽ പോയി ബെഡ്റൂമിൽ ഇരുന്നു എന്നത് സത്യമാ അത് തെറ്റാണോ അവിടെ ഇരുന്നപ്പോൾ നടി കുടിക്കാൻ കൊടുത്തതും ശരിയാ അതൊക്കെ തെറ്റാണോ അതിനെന്തിനാ പൊടിപ്പും തൊങ്ങലും വെച്ച് പറയുന്നത് കൊടുക്കുന്നിൽ സുരേഷ് ആകെ ചെയ്ത കുറ്റം കെപിസിസി പ്രസിഡന്റ് ആകാൻ ശ്രമിച്ചു എന്നതാണ് നല്ല കാശ് ബിജെപി ഓഫർ ചെയ്യുന്നതുകൊണ്ടാണ് കോൺഗ്രസ്സുകാർ ബിജെപിയിലേക്ക് പോകുന്നത് എന്നുമൊക്കെ സത്യസന്ധമായി പറഞ്ഞു എന്നുള്ളതും സത്യമാണ് എന്ന് കരുതി കൊടുക്കുന്നിൽ സുരേഷിനെ പോലെ ഒരു പാവത്തിനെ കെ സുധാകരന്റെ നാട്ടുകാരിയായ സ്ത്രീയെക്കൊണ്ട് കേന്ദ്രത്തിൽ വരെ പരാതി കൊടുപ്പിച്ചുവെന്ന് കോൺഗ്രസ്സുകാർ പറയുന്നത് നാട്ടുകാർ വിശ്വസിക്കില്ല വാർത്തയിൽ കൊടുക്കുന്നിൽ സുരേഷാണ് ആ നേതാവെന്ന് തോന്നിക്കുന്ന രീതിയിൽ പറഞ്ഞിരിക്കുന്നത് എത്രയും പെട്ടെന്ന് മാധ്യമങ്ങൾ തിരുത്തണം ഞങ്ങളുടെ കൊടുക്കുന്നിൽ സുരേഷ് ഒരു സ്ത്രീ പീഡകനല്ല പീഡിപ്പിക്കപ്പെട്ടു എന്ന് പരാതിപ്പെട്ട സ്ത്രീയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ കൊടുക്കുന്നിൽ സുരേഷ് ആണെന്ന് തോന്നുന്ന രീതിയിൽ വാർത്തയിട്ടത് മാധ്യമങ്ങൾ തിരുത്തിയേ പറ്റൂ ഭർത്താവ് മരണപ്പെട്ടു പോയ ഒരു സ്ത്രീയെ വാഗ്ദാനങ്ങൾ നൽകി കൊടുക്കുന്നിൽ സുരേഷ് നിരന്തരമായി പീഡിപ്പിച്ചു എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ പ്രചരിക്കുന്ന വാർത്ത തീർത്തും അടിസ്ഥാനരഹിതമാണ് കൊടുക്കുന്നിൽ സുരേഷിനെതിരെ ഉള്ള വാർത്തയെ ശക്തിയുക്തം അപലപിക്കുന്നു ഈ വാർത്തയോടൊപ്പം ആരും കൊടുക്കുന്നിൽ സുരേഷിന്റെ പേര് ചേർക്കാൻ പാടുള്ളതല്ല മാധ്യമങ്ങൾ വാർത്ത തിരുത്തുമ്പോൾ മധ്യ തിരുവിതാംകൂറിൽ നിന്ന് സിപിഎം നയിക്കുന്ന എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ച ദളിത് നേതാവ് എന്ന് മാറ്റിക്കൊടുക്കണം ഇതിലെ സിപിഎം ബന്ധം കൂടി അങ്ങനെ നാട്ടുകാരെ അറിയിച്ച് കൊടുക്കുന്നിൽ സുരേഷിന്റെ നിരപരാധിത്വം തെളിയിക്കുകയും വേണം കൊടുക്കുന്നിൽ സുരേഷ് അല്ല ആ നേതാവ് എന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ മനസ്സിലായില്ലെങ്കിൽ മനസ്സിലാക്കിക്കോളൂ